ഹായ് ഓൾ, ഞാൻ ഇന്നിവിടെ ഐക്കൺ ഫേഷ്യൽ സ്റ്റീമറിന്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 6 മന്ത്സോളായി. ഇത് ഞാൻ സൗദി ലുലു ഹൈപ്പർ മാർക്കറ്റിന് 49 റിയാലിന് വാങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഈ ബോക്സിൽ വന്നിട്ട് 3 പാർട്സ് ആയിട്ടാണ് ഈ കമ്പണന്റ് വരുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ബേസ് പോർഷൻ നോക്കാം. ഈ ബേസ് പോർഷനിലാണ് നമ്മൾ ആവി പിടിക്കാനുള്ള വെള്ളം ഒഴിക്കേണ്ടത്. ഇതിലിവിടെ ഒരു മാർക്ക് ഉണ്ട്, മാക്സിമം എന്ന് പറഞ്ഞിട്ട്. ആ മാക്സിമം ലെവൽ വരെ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതായത് 50 ml വെള്ളം വരെ യൂസ് ചെയ്യാം. അതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്, കൂടിയിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ് നമുക്ക് ആവി പിടിക്കുമ്പോൾ. പിന്നെ അതിൽ 50 ml വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് 2 യൂസ് ആണുള്ളത്. ഒന്ന് ഫേഷ്യൽ സ്റ്റീമറും ഒന്ന് നേസൽ സ്റ്റീമറും. നമുക്ക് മുഖത്താണ് സ്റ്റീം ചെയ്യേണ്ടതെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ക്ലോസ് ചെയ്തു. ഇതുപോലെ ഇവിടെ ഒരു നോബ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇപ്പം ഇങ്ങോട്ടേക്ക് ടിൽറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ ഫിറ്റായി, ടൈറ്റായി, അത് ക്ലോസ്ഡ് ആയി. ഇനി അത് ആവി പിടിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ റൈറ്റിലേക്ക് ടിൽറ്റ് ചെയ്യാം. അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആവി പിടിക്കുന്ന കേസ് ആണെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം, വെള്ളം ഒഴിച്ച് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു റെഗുലേറ്റർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ചൂട് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട്. 1, 2 എന്ന് പറഞ്ഞിട്ട് 2 സ്വിച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ. അപ്പം നമുക്ക് കുറച്ച് ചൂട് മതിയെങ്കിൽ 1-ൽ ഇട്ടാൽ മതി. നല്ല ഹീറ്റ് വരണമെങ്കിൽ 2-ലേക്ക് മാറ്റിയിട്ട് ആവി പിടിക്കുന്നതാണ്. ഇനിയിപ്പം ഇതല്ല, നമുക്ക് ഫേസ് അല്ല സ്റ്റീം ചെയ്യേണ്ടത്, നമുക്ക് ജലദോഷം ചുമയൊക്കെ ഉള്ളപ്പം യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് നേസൽ സ്റ്റീമർ യൂസ് ചെയ്യാം. നേസൽ സ്റ്റീമർ ഇതേപോലെ തന്നെ ഇതിന് ഇവിടെ ഒരു നോബ് വന്നിട്ടുണ്ട്, 2 സൈഡിലും ഓരോരോ നോബ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ ക്ലോസ്ഡ് ആക്കി വെക്കാം. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല, അത് കൂടെ ക്ലോസ്ഡ് ആയി. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഉള്ളിൽ വെള്ളം ഒഴിച്ച് ഇതും ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് 1-ലോ 2-ലോ ഇട്ടിട്ട് നേസൽ സ്റ്റീം ചെയ്യാം. ഇത് നമുക്ക് നല്ല ചുമയും ജലദോഷമൊക്കെ ഉള്ള സമയത്ത് നല്ല യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ വേറൊരു യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫേസോ നേസൽ സ്റ്റീമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പോർഷനിൽ ഒന്നെങ്കിൽ മെഡിസിനൽ ഓയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രേഗ്രൻസിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രൊഡക്ട്സോ ഓയിൽസോ ഒക്കെ നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിനായിട്ടൊരു ക്ലോസ് ചെയ്യാനൊരു അടപ്പും തന്നിട്ടുണ്ട്. ഇത് വെച്ച് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ വെച്ചിട്ട് ആവി പിടിക്കാവുന്നതാണ്. പിന്നൊരു യൂസ് എന്ന് പറയുമ്പം നമ്മൾ ചെറിയ മക്കൾക്ക് നമ്മൾ സാധാരണ വേപ്പറൈസറും ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഭയങ്കര ചൂട് വരുന്നത് കാരണം ഒട്ടും ഇരിക്കില്ല ചുമയും ജലദോഷമൊക്കെ ഉള്ള സമയത്ത്. നമുക്ക് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.